അതായത് നമ്മുടെ ഈ വണ്ടി വാഗനർ ഇതും കൊണ്ട് വലിക്കാൻ പറ്റുമോ എന്നാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുക വീഡിയോ. കാരണം ഇതിൻ്റെ മുമ്പ് നമ്മുടെ ഒരു എന്താ പറയുക വേറൊരു ചാനൽ ചെയ്തിട്ടുണ്ട്. അവർ ഷിഫ്റ്റ് കാറിന് ഏത് ബ്ലാക്ക് റിവറോ അങ്ങനെ എന്തോ ഒരു റോഡും കൊണ്ട് വലിച്ചിട്ടുണ്ട്. അത് ഹെവി ആയിട്ടുള്ള ഐറ്റം കൊണ്ട്. അപ്പം നമുക്ക് സാധാരണ ഇത് വലിയ ഹെവിയൊന്നുമല്ല, എന്നാലും നമുക്കിതൊന്നും വലിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടില്ലേ, അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഗിയറൊന്ന് ന്യൂട്രലാക്കാൻ പോകണം കേട്ടോ. നമ്മൾ ഗിയറൊന്ന് ന്യൂട്രലാക്കി വെക്കണം. നമ്മുടെ ഗിയർ ന്യൂട്രലായിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വണ്ടി നിൽക്കുന്നുണ്ട്, കണ്ടല്ലോ. നമ്മളിവിടെ വണ്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇപ്പോൾ ന്യൂട്രലാണ്. അപ്പം നമ്മളത് ഇവിടെ താഴെ ഒരു ചെറിയ വണ്ടിയിൽ കെട്ടാനുള്ള ഒരു സംഗതി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിലാണൊന്ന് കെട്ടുന്നത്. ഞാനിത് സിവലൊന്നും അഴിക്കുന്നില്ല. ചിലപ്പോൾ ലീഡർ ലൈൻ പൊട്ടിയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ ലീഡർ ലൈൻ പൊട്ടും, അല്ലെങ്കിൽ നമ്മുടെ മസ്റ്റാർഡിൻ്റെ സിവൽ നൂർന്ന് വരും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാം. അപ്പോൾ